Hi friends, welcome to YouTube channel. Friends, now we are going to unboxing video. That is flipkart order. That is RC rock roller car. Friends, we are going to unbox it. That is why you are not subscribed to our channel. Subscribe. Press the bell icon. Press all the notifications. Friends, I will be making the video. Friends, we are going to unbox it. Friends, we are going to order the rock roller. That is RC car. Monster truck. Friends, I have flipkart and I have unboxed it. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go through the wastelands, through the highways. Friends, we have an extra pack with a rechargeable battery. This is 4.8 volt 700 mAh rechargeable battery. It's our car battery. Friends, we have a cheap look. Friends, we have a remote control battery. Double A battery. This is the model of the model. Friends, we have a charger. That is our battery charger. Friends, we have a battery in the car. Friends, we have a back door. Friends, we have a screwdriver. We have a battery pack in the cover. Friends, we have a
ഫ്രണ്ട്സ്. നമുക്ക് ആദ്യം ഒരു സ്റ്റാറിന്റെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തതിന് ശേഷം നമുക്കൊന്ന് തുറക്കണം ഫ്രണ്ട്സ്. അപ്പൊ ഞാനിപ്പോ സ്ക്രൂ ഡ്രൈവർ വെച്ച് തുറന്നു വരുന്നുണ്ട് ഫ്രണ്ട്സ്. ആ ഡോർ പൊക്കിയതിനു ശേഷം നമുക്ക് അതിൽ ഒരു ജാക്ക് വരുന്നുണ്ട്. ആ ജാക്കിൽ നമ്മുടെ ബാറ്ററി പ്ലഗ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ കൊടുക്കുന്നത് ശ്രദ്ധിക്കണം, ഇതിൽ നെഗറ്റീവും പോസിറ്റീവും വയർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് കൊടുക്കണം. ചീപ്പ് കാർ അതിനെ കൊണ്ട് അങ്ങനെ കിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് കാണാൻ കഴിയാം അവിടെ നമ്മുടെ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കാർ വർക്ക് ചെയ്യോ ഇല്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടെൻഷൻ മാറിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇനി ആ ബാറ്ററിയും കാര്യങ്ങളൊക്കെ നമുക്ക് അതിലേക്ക് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്ററി പാക്ക് ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പം തിരിച്ച് നമ്മുടെ ആ സ്ക്രൂ അതിലേക്ക് ഇട്ടതിന് ശേഷം സ്ക്രൂ ഡ്രൈവർ വെച്ചൊന്ന് പ്ലഗ് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയാം നമ്മുടെ കാറിനുള്ളിൽ നിന്ന് ഒരു ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ അടുത്ത എനിക്ക് കിട്ടിയ ഈ ഒരു വണ്ടിയിൽ ഈ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇറങ്ങിയ മോഡലിനാണ് തോന്നുന്നു ആ ഒരു ലൈറ്റ് ഉള്ളത്. പിന്നെ ഫ്രണ്ട്സ്, നമുക്ക് അതിൻ്റെ അടിയിൽ തന്നെ നമുക്കൊരു ലൈറ്റും വരുന്നുണ്ട്. ഫ്രണ്ട്സ്, നമുക്കിനി അടുത്തായി നമ്മുടെ റേഡിയോയിലിടുന്ന ബാറ്ററിയും കൂടി നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഫ്രണ്ട്സ്, അതിനു മുമ്പ് നമ്മുടെ മുമ്പത്തെ രണ്ട് വീല് ആക്സിൽ ചെറിയ ലൂസാണ്. നമുക്ക് ആ ഒരു ആക്സിൽ നമുക്ക് ലൂസാണ്. അപ്പോൾ നമുക്കൊന്ന് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതും സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒന്ന് ഇളക്കം നിന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. നമുക്ക് ബാക്കിൽ ആക്സിൽ കറക്റ്റാണ് ഫ്രണ്ട്സ്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞാൽ നമ്മുടെ ഡബിൾ ബാറ്ററി ഒന്ന് പാക്കൊന്ന് അൺബോക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ആ റേഡിയോയിലേക്ക് ഇട്ട് നോക്കാം. ഫ്രണ്ട്സ്, മൂന്ന് ബാറ്ററിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ആ റിമോട്ടിൻ്റെ ബാക്കിലും ഒരു കവർ വരുന്നുണ്ട്. അത് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചൊന്ന് തിരിച്ചെടുത്തതിന് ശേഷം ആ ഡോറൊന്ന് തുറന്നതിന് ശേഷം നമ്മൾ വെച്ചു കൊടുക്കണം ഫ്രണ്ട്സ്. നമുക്കിനി ഓരോന്നായിട്ടൊന്ന് ആ റിമോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ആ തിരിച്ച് ബാറ്ററിയൊക്കെ ഇട്ട് ഡോറൊക്കെ അടിച്ച് അതിനുശേഷം ആ സ്ക്രൂ ഡ്രൈവർ വെച്ചൊന്നും കൂടി തിരിച്ച് കയറ്റണം ഫ്രണ്ട്സ്. അതിനുശേഷം നിങ്ങൾക്ക് ഇനി നമ്മുടെ റിമോട്ട് വർക്കിംഗ് ആയിരിക്കും ഫ്രണ്ട്സ്. ഇപ്പോൾ റിമോട്ട് വർക്കിംഗ് ആണ്. അത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി റിമോട്ടും ചീപ്പ് ക്വാളിറ്റി തന്നെയാണ്. അത് പ്രശ്നം വരുന്നില്ല. അത് നമ്മൾ ഇനി കസ്റ്റമൈസേഷൻ ചെയ്യണം ഫ്രണ്ട്സ്. നമുക്ക് ഇനി ഒന്ന് ടെസ്റ്റ് ട്രയൽ നടത്താം. അതിനായി നമ്മുടെ കാറിൻ്റെ അടിയിലുള്ള സ്വിച്ച് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നമ്മുടെ റിമോട്ട് ഒന്ന് ഓഫ് ചെയ്ത് ഒന്ന് ഓൺ ചെയ്യണം. ആദ്യം ബ്ലിങ്ക് ചെയ്തതിന് ശേഷം ഫ്രണ്ട്സ്, അപ്പോൾ ആ റിമോട്ട് ബ്ലിങ്ക് ചെയ്ത് കാണണം. അപ്പോൾ അതിനുശേഷം പെയറായതിന് ശേഷം നമുക്കിനി വണ്ടി ഓടിച്ച് നോക്കാം ഫ്രണ്ട്സ്. ഞാൻ നോക്കിയപ്പോൾ കൺട്രോളൊക്കെ അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ സ്പീഡ് കുറച്ച് കുറവാണ്, അതുപോലെ തന്നെ ഹാൻഡിലിംഗ് കുറച്ച് കുറവാണ്. അത് എനിക്ക് തോന്നുന്നു ബാറ്ററി ചാർജ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. നല്ല ഹോഴ്സ് പവർ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ബേൺ ഔട്ടൊക്കെ ചെയ്യാൻ പറ്റും ഫ്രണ്ട്സ്. പവർ അത്ര പോരാ, കാരണം എനിക്ക് തോന്നുന്നു ഞാൻ അൺബോക്സ് ചെയ്തതിന് ശേഷം ഞാൻ ബാറ്ററി ഞാൻ ചാർജ് ചെയ്തിട്ടില്ല. ഇപ്പോൾ അത് ഉള്ള ചാർജിൽ എനിക്ക് തോന്നുന്നു അതങ്ങനെ പോകുന്നതായിരിക്കും ഫ്രണ്ട്സ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു കാറിൻ്റെ പ്രത്യേകത രണ്ട്, അതായത് രണ്ട് ഡബിൾ ആക്സിലും മോട്ടർ ഉള്ളതാണ്. അതായത് ഒന്ന് നിന്നായാലും ഒന്ന് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. എക്സ്ട്രാ പവർ നമുക്ക് കിട്ടും, പവർ ഡെലിവറി നമുക്ക് കിട്ടും ഫ്രണ്ട്സ്. ഇതിന് മുമ്പിൽ ബമ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഫ്രണ്ട്സ്. നമുക്കിനി ഇതിൻ്റെ മേലെ നമുക്ക് വേറൊരു കസ്റ്റമൈസേഷൻ ചെയ്യാനുണ്ട്. അത് ഞാൻ അടുത്തടുത്ത് ഫ്രണ്ട്സ്, നമുക്കൊരു കസ്റ്റമൈസേഷൻ വർക്ക് ചെയ്യണം ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കാറുമായി ഞാനിപ്പോൾ വെളിയിലാണ് ഉള്ളത് ഫ്രണ്ട്സ്. നമുക്ക് പുറത്ത് മഴയായത് കാരണം ഞാൻ ഇൻ്റർലോക്കിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിനി പെയറിതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം ഫ്രണ്ട്സ്. നല്ലൊരു അടിപൊളി പവർ ഡെലിവറി തന്നെ നമുക്ക് വണ്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ പുറത്ത് മഴയായപ്പോൾ ചെറിയൊരു വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മൈക്കിൽ റെക്കോർഡ് ചെയ്യുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ കിട്ടുന്നുണ്ട്. ഒരു ബഡ്ജറ്റിന് കറക്റ്റ് വർക്കിംഗ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. പവർ ഡെലിവറി ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഞാൻ ഇതിൽ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് കസ്റ്റമൈസേഷൻ വർക്കും കൂടിയും ചെയ്യണം. അതായത് നമ്മുടെ ഒമിനിയുടെ ഒരു വേഷം ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്താണെന്ന ബെല്ലൈക്കണം കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അതെല്ലാം ഓൾ എന്ന നോട്ടിഫിക്കേഷൻ അമർത്തതിന് ശേഷം ഞാൻ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുമായിരിക്കും ഫ്രണ്ട്സ്. അപ്പം ഇനി അടുത്ത വീഡിയോ വരെ ബൈ.